തെരഞ്ഞെടുപ്പ് പരാജയം കഴിഞ്ഞാൽ തെറ്റുതിരുത്തുക എന്നത് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും മൗലിക സ്വഭാവമാണ്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സിന് അങ്ങനെ ശീലമില്ല. പല അനുഭവങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകളുടെ മുന്നിലുണ്ട്. സി വി പത്മനായൻ കമ്മിറ്റി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. പ്രശസ്തമായ അന്വേഷണ സമിതിയാണ് കോൺഗ്രസിൻ്റെ. പക്ഷേ ആ റിപ്പോർട്ട് എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. കോൺഗ്രസ് ഇന്ദിരാഭവൻ്റെ KPCC ആസ്ഥാനത്തിൻ്റെ അലമാരയിൽ വെച്ച് പൂട്ടി എന്നാണ് സാധാരണ തലസ്ഥാനത്ത് പറയാറുള്ളത്. തെറ്റുതിരുത്തൽ, തെറ്റ് കണ്ടുപിടിക്കുക, തിരുത്തുക, പരിഹാരം തേടുക, അതനുസരിച്ച് അടുത്ത തവണ തോൽവി വിജയമാക്കി മാറ്റുക. അത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സഹജ സ്വഭാവവും വലതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇല്ലാത്തതുമാണ്. ദേശീയ രാഷ്ട്ര സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച കോൺഗ്രസ്സിന് അങ്ങനെ ഒരു ശീലമേ ഇല്ല. പക്ഷേ ഇത്തവണ അതാണ് വ്യത്യാസം. ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം, വലിയ പരാജയത്തിന് ശേഷം, കോൺഗ്രസ് ചില ശ്രമങ്ങൾ തുടങ്ങി വച്ചിരിക്കുന്നു. കേരളത്തിൽ സത്യത്തിൽ അത്ഭുതമുണ്ട്. എന്താണിവർ ചെയ്യുന്നത്, എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്താനെങ്കിലും ശ്രമിക്കുന്നുണ്ട്. കാരണം 3 മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, അതാണ് പ്രശ്നം. കാരണം അടുത്ത 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കുക, അധികാരത്തിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന് പറയുന്നതിന് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. കോൺഗ്രസിനും ലീഗിനും അധികാരമില്ലാതെ നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളത് പൊതുവെ അറിയാവുന്ന കാര്യമാണ്. അടുത്ത 5 വർഷം വീണ്ടും LDF വരുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്, പ്രതീക്ഷ ഇടതുപക്ഷത്തിനുമുണ്ട്. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം, അതായത് ഐക്യകേരളത്തിൻ്റെ 63 വർഷ ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത വിധം ഭരണത്തുടർച്ചയുടെ അന്തരീക്ഷം പ്രതീതി ഉണ്ടായിരിക്കുന്നു. അത് കോൺഗ്രസിനെയും UDFനെയും പേടിപ്പിക്കുന്നുണ്ട്, പരിഭ്രാന്തിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും തെറ്റിതിരുത്തി തിരിച്ചു വരണം, നിയമസഭയിലേക്ക് ഭൂരിപക്ഷത്തോടെ തിരിച്ചു വരണം, അടുത്ത 5 വർഷം കേരളം ഭരിക്കണം എന്നവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നോക്കൂ. ശ്രമങ്ങൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് കൂട്ടയടിയായിരുന്നു. അതായത് December 16 തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ അന്ന് തന്നെ കൂട്ടപ്പൊരിച്ചിൽ തുടങ്ങി. ആദ്യം തുടങ്ങി വെച്ചത് കെ സുധാകരനാണ്. KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ സുധാകരൻ ആഞ്ഞടിച്ചു. സുധാകരൻ വർക്കിംഗ് പ്രസിഡൻ്റാണ് KPCCയുടെ, പക്ഷേ സംസ്ഥാന നേതൃത്വമാണ് എല്ലാ കുഴപ്പങ്ങളും കാരണമെന്ന് സ്വയം മാറിയെന്നുകൊണ്ട് കുറ്റപ്പെടുത്തി. അടുത്ത ദിവസം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതി, KPCC രാഷ്ട്രീയകാര്യ സമിതിയിൽ നേതാക്കന്മാരെല്ലാവരും വളഞ്ഞിട്ട് മുല്ലപ്പള്ളി ആക്രമിച്ചു. പിറ്റേന്ന് മുല്ലപ്പള്ളി മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞില്ലെന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം വികാരാധീനായി പറഞ്ഞു, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തു. തെറ്റും ശരിയും അല്ല പ്രശ്നം, കോൺഗ്രസ്സിന് ഒരു ബരിയാട് വേണം. മുല്ലപ്പള്ളി ആക്കാൻ ശ്രമിച്ചെങ്കിലും ഹൈക്കമാൻഡ് സമ്മതിച്ചില്ല. ഇനി കാര്യത്തിലേക്ക് വരാം. എന്തുകൊണ്ട് കോൺഗ്രസ് തെറ്റുതിരുത്തൽ എന്ന് പറയുന്ന ഈ ശ്രമങ്ങൾ വെറും വൃഥാ വ്യായാമമായി മാറുന്നു? അടിസ്ഥാനമില്ലാത്ത ഈ വാചകം അടികൾ കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല എന്നതിന് 3 കാരണങ്ങളെങ്കിലും പറയാൻ കഴിയും. 1, ഈ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിലും ശതമാനക്കണക്കുകൊണ്ട് ഞങ്ങളുടെ തോൽവി വലിയ തോൽവിയല്ല എന്നാണ് UDF പൊതുവെയും കോൺഗ്രസ് പ്രത്യേകിച്ചും പറയുന്നത്. പക്ഷേ അതിൻ്റെ വസ്തുത പരിശോധിച്ചാൽ ശതമാനക്കണക്ക് എന്നത് പാർലമെൻ്റ് ജനാധിപത്യത്തിൽ എത്രത്തോളം പ്രസക്തമാണ് എന്നുള്ളതാണ്. നമ്പറാണ്, എണ്ണങ്ങളാണ് പ്രധാനം. ആർക്കാണോ കൂടുതൽ MLA മാരുള്ളത് അവർ സംസ്ഥാനം ഭരിക്കും, ആർക്കാണോ കൂടുതൽ MP മാരുള്ളത് അവർ രാജ്യം ഭരിക്കും, ആർക്കാണോ കൂടുതൽ മെമ്പർമാരുള്ളത് അവർ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും നഗരസഭകളും ഭരിക്കും. അപ്പോൾ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും നഗരസഭകളും LDF ഭരിക്കുന്നത് അവർക്ക് എണ്ണം കൂടുതലായതുകൊണ്ടാണ്, മെമ്പർമാരുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണ്. ആ മെമ്പർമാരുടെ എണ്ണം കുറഞ്ഞു പോയതുകൊണ്ട് തോറ്റ് തൊപ്പിയിട്ട കോൺഗ്രസ്സിന് ശതമാനക്കണക്കിൽ പിടിച്ച് മാത്രം രക്ഷപ്പെടാൻ കഴിയില്ല. അതായത് ആ ന്യായീകരണം വെറും ന്യായീകരണം മാത്രമാണ്. 2. കാര്യം അവർ പറയുന്നൊരു കാര്യം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ആണ് UDF നേടിയത്. കേരളത്തിലെ 20 പാർലമെൻറ്റ് സീറ്റുകളിൽ 19 UDF നേടി, LDFന് 1 സീറ്റേ കിട്ടിയുള്ളൂ. അതുകൊണ്ട് ഇത്തവണ ഈ ഉണ്ടായ പരാജയം വലിയ പരാജയമല്ല, തദ്ദേശ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷം നിലനിൽക്കുകയാണ്, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണം ചെയ്യും, ഞങ്ങൾ തിരിച്ചു വരും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ
പാർലമെൻറ് തിരഞ്ഞെടുപ്പിലെ റിസൾട്ട് ജനവിധി കോൺഗ്രസിന് യു ഡി എഫിന് അനുകൂലമായിരുന്നില്ല, എൽ ഡി എഫിനും സി പി എമ്മിന് എതിരായിരുന്നുമില്ല. കാരണം അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഒന്നാം മോദി സർക്കാരിന് ഭരണത്തുറച്ച് ഉണ്ടാതിരിക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്തത്. അത് ഫാസിസ്റ്റ് വിരുദ്ധ ജനവിധിയായിരുന്നു. കോൺഗ്രസിനെ അവർ സ്വീകരിച്ചത് കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നേക്കാം എന്നുള്ള പ്രതീക്ഷ മൂലമാണ്. ആ പ്രതീക്ഷ പൊളിഞ്ഞ് പാളീസായിപ്പോയി. അതോടുകൂടി 2019 പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലെ വോട്ട് ചെയ്ത രീതിയെക്കുറിച്ച്, കോൺഗ്രസിനെ യു ഡി എഫിനെ പിന്തുണച്ച ആ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച്, ആ തീരുമാനത്തെക്കുറിച്ച് കേരളത്തിൽ ജനങ്ങൾ വലിയൊരു വിഭാഗം പരിതപിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ അന്ന് വലിയ തോതിൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഫാസിസ്റ്റ് വിരുദ്ധ നിലപാട് എന്ന പ്രഖ്യാപിത നിലപാടിൻ്റെ ഭാഗമായി യു ഡി എഫിനെ പിന്തുണച്ചതിൽ പരിതപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലം, ആ ഗ്രൗണ്ട് റിയാലിറ്റി ഇപ്പോൾ നിലനിൽക്കുന്നില്ല. മൂന്നാമതൊരു പറയുന്നൊരു കാര്യം 1991 ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യമാണ്. അന്ന് 14-13 ജില്ലകളിലും എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. നാരായണ സർക്കാർ പിരിച്ചുവിട്ട്, അതായത് ഒരു വർഷം കൂടി അധികാരം ബാക്കി നിൽക്കെ, ഭരണം ബാക്കി നിൽക്കെ സർക്കാർ പിരിച്ച് നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തി. ഭരണത്തുറച്ച് പ്രതീക്ഷിച്ചായിരുന്നു ആ തീരുമാനം. പക്ഷേ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നില്ല, യു ഡി എഫ് ആണ് വന്നത്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം കണ്ട് മോഹിക്കണ്ട, കൊതിക്കണ്ട, ഞങ്ങൾ വരും, 91 ഉദാഹരണം എന്ന് കോൺഗ്രസ് പറയുന്നു, യു ഡി എഫ് പറയുന്നു. പക്ഷേ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം 91 രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിൽ ഇന്നുള്ളത് എന്നുള്ളതാണ്. 91 എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ തകരുകയും യു ഡി എഫ് അധികാരത്തിൽ വരാൻ ചെയ്യാനിടയായ മറ്റൊരു സാഹചര്യം കൂടിയുണ്ട്. അത് വളരെ പ്രധാനമാണ്. ദേശീയ തലത്തിൽ തന്നെ അന്ന് കോൺഗ്രസ് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി. കാരണം രാജീവ് ഗാന്ധി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് എൽ ടി ടി തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടു. അതുണ്ടാക്കിയ സഹതാപ തരംഗവും രാഷ്ട്രീയമായ വികാര വിക്ഷോഭം കേരളത്തെ പിടിച്ചുകുലുക്കി. രാജ്യം ഒന്നാകെ അതിൽ കോൺഗ്രസിൻ്റെ തരംഗത്തിൽപ്പെട്ടുപോയി. സ്വാഭാവികമായും കേരളത്തിൽ എൽ ഡി എഫിന് പ്രതിഷ്ഠിച്ചിരിക്കേണ്ടി വന്നു, യു ഡി എഫ് അധികാരത്തിൽ വന്നു. അതും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യവുമായി വലിയ വ്യത്യാസമുണ്ട്. 91 ജയം കണ്ട് കോൺഗ്രസ് പനിക്കുമ്പോൾ 91 രാജീവ് ഗാന്ധി വധമടക്കമുള്ള അത്തരം ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലില്ല എന്നുകൂടി മനസ്സിലാക്കുന്നത് ഒരു യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കാണാൻ ഉപകരിക്കും.